എല്ലാവർക്കും നന്ദൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ലവ് ബേർഡ്സിനെ വളർത്തുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ പാർട്ട് 2 ആണ് ഇടാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഗപ്പി ബ്രീഡിംഗ് ബോക്സ് ഉണ്ടാക്കുമെന്നായിരുന്നു പറഞ്ഞത്. അത് ഞാൻ അടുത്ത വീഡിയോയിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. എങ്കിൽ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്സ്, ലവ് ബേർഡ്സിനെ വളർത്തുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ ലവ് ബേർഡ്സിൻ്റെ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലവ് ബേർഡ്സിൻ്റെ ചട്ടികൾ അകത്തി മാത്രമേ വയ്ക്കാവുള്ളൂ. അല്ലെങ്കിൽ മറ്റേ ലവ് ബേർഡ്സിനെ മുട്ട വന്ന് അപ്പുറത്തെ ചട്ടിയിലുള്ള ലവ് ബേർഡ്സ് വന്ന് കൊത്തിയിടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ അത് മാത്രമല്ല, ലവ് ബേർഡ്സിന് ഒത്തിരി തണുപ്പടിച്ചാൽ ചത്തു പോകുന്ന ജീവിയാണ്. കാരണം അതുകൊണ്ട് ഞങ്ങളിവിടെ ഇതുപോലത്തെ ഒരു ഷീറ്റല്ല, ഇത് 50 രൂപയുള്ളൊരു സംഭവത്തിന് ഞങ്ങളിതൊരു ഇത് വയറ് വെച്ച് കെട്ടിയിട്ട് രാത്രിയാകുമ്പോൾ ഇത് താഴോട്ട് വലിച്ചിടും. ഞങ്ങളുടെ ഒരു കിളി മുട്ടയിടാനായിട്ടാണ് ആ ചട്ടിയുണ്ട്. ആ ബ്ലൂ അല്ല, അതിൻ്റെ ഉള്ളിൽ ഒരു കിളിയുണ്ട്. ആ കിളി അല്ല, 3 പച്ചയ്ക്കും ഉണ്ട്. ഞങ്ങൾ അതിൻ്റെ അകത്തൊരു ഒരു മുട്ടയുണ്ട്. അത് കാണാൻ പറ്റില്ല, ടോർച്ചടിച്ച് നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ. അത് മാത്രമല്ല, ലവ് ബേർഡ്സിൻ്റെ വെള്ളം എല്ലാ ദിവസവും മാറിക്കൊടുക്കണം, അല്ലെങ്കിലും അത് ചാകും. ഞാൻ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട് ലവ് ബേർഡ്സിനെ വളർത്തുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട. എന്നാൽ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ, കുഞ്ഞുങ്ങൾ ജനിച്ചിരിക്കുമ്പോൾ ലവ് ബേർഡ്സിൻ്റെ പ്രത്യേക ഒരു ഊഞ്ഞാല് കാണും. ആ ഊഞ്ഞാലിലേക്ക് തള്ള വന്നതിനെ കൊത്തിക്കൊണ്ട് വയ്ക്കും. അത് മാത്രമല്ല, രാവിലെ നമ്മൾ എണീറ്റ് വരുമ്പോൾ ലവ് ബേർഡ്സിൻ്റെ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ നല്ലൊരു രസമായിരിക്കും. അതുകൊണ്ടാണ് ഒത്തിരി ആൾക്കാർ ലവ് ബേർഡ്സിനെ കൂടുതലായിട്ടും വളർത്തുന്നത്. എന്ന് പറഞ്ഞാൽ ലവ് ബേർഡ്സ് എന്ന് പറയുന്ന പക്ഷികൾ മറ്റുള്ള പക്ഷികൾ അല്ല, കാരണം അത് ഒരിക്കലും ഇണങ്ങത്തില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് മാത്രമല്ല, എൻ്റെ ഈ വീഡിയോ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ഞാനൊരു വീഡിയോ ഇടും, ഫൈറ്റർ ബ്രീഡിംഗ് പാർട്ട് 2. അത് കമ്മിങ് സൂൺ ആണ്. എനിക്ക് വെരി ഗുഡ് ബൈ.